നമസ്കാരം. അവാർഡ് മോഹിച്ച് ഓരോരോ പ്രസ്താവനകൾ നടത്തുന്ന മഹത് വ്യക്തികളെ കുറിച്ച് നമ്മൾ അധികം കേരളത്തിൽ തന്നെയാണ് കേട്ടിരിക്കുന്നത്. എന്തായാലും മറ്റ് സംസ്ഥാനങ്ങളിലോ കേന്ദ്രത്തിലോ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടോ എന്നറിയില്ല. സ്തുതി പാഠകന്മാർക്ക് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുക്കണ്ടേ? അവർ ഇട്ടുകൊടുക്കുന്ന അല്ലെങ്കിൽ സർക്കാർ വൃത്തങ്ങൾ ഇട്ടുകൊടുക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾക്കായി കിടന്ന് വായിട്ടലയ്ക്കുന്ന സ്വന്തം സമുദായത്തെയും സ്വന്തം സമൂഹത്തെയും ഒക്കെ വില കുറച്ച് കണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നേരിട്ടും അല്ലാതെയും ഒക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. മീശ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധമാണ് സ്ത്രീകൾക്കിടയിൽ നിന്നും അതുപോലെ ഹൈന്ദവ സാംസ്കാരിക സംഘടനകൾക്കിടയിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട കൂട്ടായ്മകളും പ്രതിഷേധങ്ങളും ഒക്കെ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഇതിനിടയിലൂടെ ഒരാൾ കൂടി പുറത്തു വരുന്നു എന്ന ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വേറാരുമല്ല, ഒരു ദേശാഭിമാനി സബ് എഡിറ്റർ, ഒരു മാധ്യമ പ്രവർത്തകയാണ്. ജിഷ അഭിനയ എന്നാണ് ഈ സ്ത്രീയുടെ പേര്, ഫേസ്ബുക്കിലൊക്കെയുള്ള പേരാണ്. ഈ സ്ത്രീ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സമരപരിപാടികളും മറ്റും നടന്നപ്പോൾ നടത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഈ പോസ്റ്റിനെ കുറിച്ച് ഇതിനു മുൻപും വാർത്തകൾ വന്നിരുന്നു, വിവാദങ്ങൾ ആയിരുന്നു. ആ പോസ്റ്റ് ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതായത്, ശബരിമല വിഷയത്തിൽ സർക്കാരിന്റെ മുട്ടാപ്പോക്ക് നീതിക്കൊപ്പം, അതായത് ഹിന്ദുക്കളെ അവഹേളിക്കുന്ന, ഹൈന്ദവ സമൂഹത്തെ, ഭക്തജന സമൂഹത്തെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന, കളിയാക്കുന്ന രീതിക്കൊപ്പം നിന്നതുകൊണ്ട് ആണോ ജിഷയ്ക്ക് ഇപ്പോൾ അവാർഡ് കിട്ടിയത് എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ചോദിക്കുന്നത്. ആ ചോദ്യം എത്രത്തോളം പ്രസക്തമാണ് എന്ന് നമുക്കറിയില്ല. നോക്കാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നൽകി പിണറായി സർക്കാർ ആദരിച്ചത് ക്ഷേത്രത്തിൽ പോകുന്ന സ്ത്രീകളെ അവഹേളിച്ച മീശ എന്ന നോവലിന് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലൂടെ ശബരിമല സന്നിധാനത്ത് നീട്ടിത്തുപ്പാൻ ആഹ്വാനം ചെയ്ത ഒരു വ്യക്തിയെ കൂടിയാണ് എന്നാണ് ഇപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നത്. നിഷ അഭിനയ ദേശാഭിമാനി സബ് എഡിറ്ററാണ്. നാടക വിഭാഗത്തിലാണ് നിഷയ്ക്ക് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മീശയോടൊപ്പമോ അതിന് മുകളിലോ ചേർത്ത് വയ്ക്കാവുന്ന ഒരു പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും അതുവഴി വർഗീയ ലഹളയുടെയും കലാപത്തിന്റെയും വിത്തുകൾ വിതയ്ക്കുന്നതുമാണ് ഈ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ ഓരോ ഫേസ്ബുക്ക് പോസ്റ്റും എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. ഇതിലൂടെ ഹിന്ദുമതത്തിലെ നിരീശ്വരവാദികളും വിശ്വാസികളും തമ്മിൽ അക്രമത്തിന് കളമൊരുക്കിയിട്ടുണ്ട്. പല കുറി ഫേസ്ബുക്കിൽ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം വാഗ്വാദങ്ങൾക്കും ഒക്കെ ഇടയാക്കിയ പോസ്റ്റുകളാണ് ഈ സ്ത്രീയുടേത്. ജിഷ അഭിനയുടെ പല പോസ്റ്റുകളും അശ്ലീലവും ലൈംഗികതയുടെയും ഒക്കെ അതിപ്രസരമാണ് എന്ന തരത്തിലുള്ള പരാതികളും വരുന്നുണ്ട്. വിശ്വാസികളെ മാത്രമല്ല, ശബരിമലയും അയ്യപ്പനെയും മുറിവേൽപ്പിക്കുന്നതാണ് പല പോസ്റ്റുകളും ഈ പെൺകുട്ടി നടത്തിയത്. ഒരു പോസ്റ്റിൽ രഹന ഫാത്തിമയോടും അതുപോലെ വേറെ ഏതോ ഒരു സ്ത്രീയോടും ദർശനം കഴിഞ്ഞ് ഇറങ്ങും മുമ്പ് ഒന്ന് നീട്ടിത്തുപ്പുക ആ ഭഗവത് സന്നിധിയിലേക്ക് എന്നാണ് ഈ സ്ത്രീ ആവശ്യപ്പെടുന്നത്. യുവതികൾ 18-ാം പടി കയറിയാൽ ശ്രീകോവിൽ അടച്ചിടുമെന്ന തന്ത്രി തോന്നുമ്പോൾ പൂട്ടി താക്കോൽ കൗവിനത്തിൽ വെച്ച് പോകാൻ, ഇത് തന്റെ ഡാഷിന്റെ സ്വത്താണോ? പുണ്യാഹം തളിക്കണം പോലും. രഹന കവിത ഇറങ്ങും മുമ്പ് ഒന്ന് നീട്ടിത്തുപ്പ്, ഇങ്ങനെയാണ് ജിഷ അഭിനയുടെ ഒരു പോസ്റ്റ്. ആ പോസ്റ്റാണ് ഇപ്പോൾ, ആ പോസ്റ്റൊക്കെ പല മാധ്യമങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളും ഒക്കെ ഇപ്പോൾ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊരു പോസ്റ്റ്, അല്ലയോ അയ്യപ്പ, ഏതിരട്ടിലും ആദരവോടെ സ്നേഹാർദ്രമായി വിരൽ ചേർത്ത് പിടിക്കുന്ന ആൺകൂട്ടിനെയാണ് പെണ്ണ് കാണിക്കുന്നത്, അല്ലാതെ പെൺമുഖം കാണുമ്പോഴേക്കും മുട്ടുന്നവനെയല്ല. ആയതിനാൽ ഞങ്ങളെയും ഒന്ന് കണ്ണു തുറന്ന് കണ്ടാലും. അത്തരം പോസ്റ്റുകളിലൂടെ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും മതവികാരങ്ങളെയും വിശ്വാസ വികാരങ്ങളെയും വ്രണപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും അവഹേളിക്കുകയും അല്ലെങ്കിൽ നിന്ദിക്കുകയും യാതൊരു നിലവാരവുമില്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ കടന്ന് ഇതുപോലെ ഉള്ള വാക്കുകൾ ഛർദ്ദിക്കുന്ന ഈ ജിഷ അഭിനയ എന്ന സ്ത്രീക്ക് അവാർഡ് കിട്ടിയതിനെതിരെയും ഒരുപാട് പ്രതിഷേധങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. മീശ മാത്രമല്ല, ഈ നീട്ടിത്തുപ്പും ഇതുപോലെയുള്ള പരിഹാസ സ്വരങ്ങളും ഒക്കെ തന്നെ അതൊക്കെ എത്രമാത്രം മുറിവേൽപ്പിച്ചിരിക്കുന്നു ഇവിടുത്തെ ഹൈന്ദവ സമൂഹങ്ങളുടെ മനസ്സിൽ എന്നുള്ളത്. എന്തായാലും ഇലക്ഷൻ അടുത്തു വരുമ്പോൾ ഇതിനെ, ശബരിമലയെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ എം വി ഗോവിന്ദൻ മാസ്റ്ററും എം എ ബേബിയും വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ഒക്കെ ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ നടത്തുന്നവരെ കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ആളുകൾ ഇതിപ്പോൾ കുത്തിപ്പൊക്കലാണെന്ന് പറയാം, പക്ഷേ ഈ സ്ത്രീക്ക് ഇപ്പോൾ അവാർഡ് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണിത് പല മാധ്യമങ്ങളും സമൂഹ മാധ്യമ ഗ്രൂപ്പുകളും ഇത് കുത്തിപ്പൊക്കിയത്. ശരിയായ രീതിയാണോ ഇത് എന്ന് ചോദിച്ചാൽ അവർക്ക് മനസ്സിൽ തോന്നിയത് അവർ ചെയ്യും. ഇവിടെ വിശ്വാസങ്ങൾ വർണ്ണപ്പെട്ടിരിക്കുന്നു, ഇവിടെ വേദനിച്ചിരിക്കുന്നു ഭക്തജന സമൂഹം. എന്നിട്ടും അവർക്കൊക്കെ പുരസ്കാരങ്ങൾ കൊടുക്കുന്നു. ഭക്തനെയും ഹിന്ദുവിനെയും ഹൈന്ദവ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും വേദനിപ്പിച്ചവർക്കും അവഹേളിച്ചവർക്കും നിന്ദിച്ചവർക്കും, സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകുന്നത് അവിടെയുള്ള പൂജാരിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്ന ധ്വനിയിൽ നോവൽ എഴുതിയവനെയും ഒക്കെ തന്നെ ആദരിച്ച് ആ അവാർഡ് നൽകി പുകഴ്ത്തി പിണറായി സർക്കാർ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. എത്രത്തോളം ഇതൊക്കെ പ്രായോഗികമാകും, എത്ര ദൂരം നിങ്ങൾ ഇവരെയൊക്കെ കൊണ്ടു നടക്കും എന്ന്
പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. തീർച്ചയായും അവർക്ക് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എന്തായാലും ഇനിയും അവാർഡുകൾ കൊടുക്കാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഇനിയും വാരിക്കോരി കൊടുത്തോളൂ എത്ര വേണമെങ്കിലും. ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളും ഇവിടുത്തെ അയ്യപ്പ ഭക്തരുമൊക്കെ എല്ലാം സഹിച്ച് ക്ഷമിച്ച് സഹിഷ്ണുതയോടെ ഇരുന്നു കൊള്ളും എന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം. അവിടെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം എന്താകും എന്ന്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.